നിങ്ങളുടെ ഇഷ്ട പരമ്പരകൾ എക്സ്ക്ലൂസീവായി സൺ നെക്സ്റ്റ് ആപ്പിലൂടെ തികച്ചും ഫ്രീ ആയി ഇപ്പോഴേ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിയതാ ശബരി. ലോണൊക്കെ എടുത്താ അത് കൃത്യമായി അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലോ? ഇപ്പൊ ഒരു അഗ്രിമെന്റ് എഴുതിയ വണ്ടി ഇറക്കിയത്. പേപ്പേഴ്സ് ഒക്കെ റെഡി വരാനേ 2 ആഴ്ച എടുക്കും. നിൽക്കാനല്ലേ നിന്നോട് പറഞ്ഞത്? റെഡി ക്യാഷ് കൊടുത്ത് വണ്ടി വാങ്ങാനുള്ള പണം നിനക്ക് എവിടെ നിന്നാ കിട്ടിയത്? ചോദിച്ചു കേട്ടില്ലേ? 10 പൈസക്ക് ഗതിയില്ലാത്ത നിനക്ക് 78,000 രൂപ നിനക്ക് എവിടെ നിന്ന് കിട്ടി? അതെന്തിനാ അച്ഛൻ അറിയുന്നേ? പണ്ടേ ഞാനും എന്റെ ഭർത്താവും നന്നാവുന്നത് അച്ഛന് കണ്ടുകൂടല്ലോ. അപ്പൊ പിന്നെ ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളും അച്ഛൻ അന്വേഷിക്കണ്ട. അന്വേഷിക്കോടി, അന്വേഷിക്കും. കമ്പനിന്ന് കൊണ്ടുവന്ന 5 ലക്ഷം രൂപയെന്ന് 1 ലക്ഷം രൂപ മോഷിച്ചിട്ടല്ലേ ഇവൻ ഈ വണ്ടി വാങ്ങിയത്? നീ എന്താണ് വിചാരിച്ചേ? ആരും അത് കണ്ടുപിടിച്ചില്ല. നീ ഒരു നിമിഷം വീട്ടിൽ നിൽക്കരുത്. ഇറങ്ങണം ഈ വീട്ടിൽ നിന്ന്. എന്റെ ഭർത്താവിനെ വിടാനല്ലേ പറഞ്ഞേ? നിങ്ങൾക്കാർക്കും ഈ മനുഷ്യനെ ഇഷ്ടമായിരിക്കില്ല. പക്ഷേ ധനേട്ടൻ എനിക്കെന്റെ ഭർത്താവാ. ഇല്ലാത്ത കഥകളുണ്ടാക്കി എന്റെ ഭർത്താവിനെ കള്ളനാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇല്ലാത്ത കഥകളൊന്നും അല്ല ചേച്ചി. പോലീസ് എന്നെ തിരിച്ചേൽപ്പിച്ച പണത്തില് 1 ലക്ഷം രൂപയുടെ കുറവുണ്ട്. അതിൽ 4 ലക്ഷമേ ഉള്ളൂ. പോലീസുകാർ ആ ക്യാഷ് തുറന്നു പോലും നോക്കിയിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പാ. ദയയും അച്ഛനും ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ച അതേപോലെ തന്നെ CI അത് എന്നെ ഏൽപ്പിക്കായിരുന്നു. കൊള്ളാം കൊള്ളാം ശബരി, കൊള്ളാം. നിന്റെ അച്ഛന്റെ ഒക്കെ കണ്ടെത്തൽ കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. എത്രയോ കാലം ആഗ്രഹിച്ച് നിന്റെ ചേച്ചിയും ഭർത്താവും ഒരു വണ്ടി വാങ്ങിച്ചപ്പോ അത് മോഷ്ടിച്ച കാശുകൊണ്ടാന്ന് പറയാൻ അച്ഛനെ പോലെ നിനക്കും തോന്നിയല്ലോടാ. നിങ്ങൾക്കാർക്കും ഞങ്ങളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നീ ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞ ഉടനെ ആ 5 ലക്ഷം രൂപ ഞങ്ങൾ അച്ഛനെ ഏൽപ്പിച്ചില്ലേ ശബരി? അതിനുശേഷം ആരുടെയൊക്കെ കയ്യിലൂടെ അത് മറിഞ്ഞു. അച്ഛൻ അനിതയെ ഏൽപ്പിച്ചു. അനിത നിന്റെ മുറിയിൽ സൂക്ഷിച്ച പണം ആരും കാണാതെ എടുത്തോണ്ട് പോയി ദയ അവളുടെ വീട്ടിൽ സൂക്ഷിച്ചു. അതിനുശേഷം അത് പോലീസുകാരുടെ കയ്യിലും എത്തിയിട്ടല്ലേ നിനക്ക് തിരിച്ചു കിട്ടിയത്? എന്നിട്ട് അവരെ ആരെയും സംശയിക്കാതെ സ്വന്തം കൂടപ്പിറപ്പിനെയും ഭർത്താവിനെയും സംശയിച്ചല്ലോടാ ശബരി.